Hi guys, so you guys have a breakout and a breakdown of your course, sorry, class in the video series. In this video series, you guys have a breakdown and a breakout and identify it. In this video, we have a support and resistance in a support and resistance in a zone and a trend line. இதுபோல തന്നെ நமக்கு ஏதோ ஒரு சினாரியோல அப்ப ஐ மீன் சப்போர்ட் ஆர் ரெசிஸ்டன்ஸ் அல்லது மார்க்கெட் ஒரு ஸ்பெசிபிக் ஏரியா ஐட் ஒரு ஒரு கனெக்ஷன் ஐட் கேம் பார் கனெக்ஷன் பிரேக் ஆவானே நம்ம பிரேக் அவுட் ಅಂತ പറയുന്നത് ஒரு ஒரு லைவ் எக்ஸாம்பிள் வரையானங்கள் நம்ம இப்ப ஒரு பிரேக் அப் ಅಂತ പറഞ്ഞിട്ടുള്ള ஒரு ஒரு வேர்ட் ഉണ്ട് அது പറഞ്ഞില്ല ஒரு ரிலேஷன்ஷிப் அது பிரேக் அப் ஆவும் അല്ലെങ്കിൽ அது ரெண்டுலங்கள ஒரு ஆள் உபேக்ஷிக்கும்போது நம்ம அதை பிரேக் அப் ಅಂತ പറയുന്നത് இப்ப இந்த ஒரு எக்ஸாம்பிள் விட்ட காரியம் Let's say positive and negative, this is random and pair, for example. If you break up, either one of them go. If you have a relationship, if you have a balance in the price, ഇതുപോലെ തന്നെയാണ് പ്രൈസ് വളരെ ഇഷ്ടത്തോടു കൂടി ഒരു സപ്പോർട്ട് സോണിനെ എന്താണ് സപ്പോർട്ട് സോണിൻ്റെ കൂടെ പെരുമാറിക്കൊണ്ടിരിക്കുമായിരുന്നു ദെൻ പറയുവാണ് നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് ഔട്ട് ആയി പോവുകയാണ് ഇതിനാണ് നമ്മൾ സിംപ്ലി ബ്രേക്ക് ഔട്ട് ആൻഡ് ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് ഒന്നും കൂടി പറഞ്ഞു തരികയാണെങ്കിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സോണ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന സോണ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് അതുപോലെ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് നൗ എന്താണ് ബ്രേക്ക് ഔട്ട് അതുപോലെ എന്താണ് ബ്രേക്ക് ഡൗൺ ഔട്ട് മീൻസ് വെളിയിൽ ഓക്കെ ഡൗൺ എന്ന് പറഞ്ഞാൽ താഴോട്ട് ഇവിടെ ഔട്ടിനെ നമ്മൾ അപ്പായിട്ട് എടുക്കണം ഡൗണിനെ നമ്മൾ താഴോട്ട് എടുക്കണം മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴും നമ്മൾ അതിനെ ബ്രേക്ക് ഔട്ട് എന്നും താഴോട്ട് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴതിനെ നമ്മൾ ബ്രേക്ക് ഡൗൺ എന്നും പറയാം സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് സോണിൽ മാർക്കറ്റ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു സപ്പോർട്ട് എടുത്തുകൊണ്ടിരുന്നിട്ട് ഇതിനെ താഴോട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തു താഴോട്ട് ഒരു ബ്രേക്ക് ഔട്ട് ചെയ്തു ഇതിനെ നമ്മൾ ബ്രേക്ക് ഡൗൺ എന്ന് പറയും നേരെ മറിച്ച് ഒരു മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു ദെൻ ഈ ഒരു റെസിസ്റ്റൻസ് ഓണ് ബ്രേക്ക് ഔട്ട് ചെയ്തു ദെൻ ഇതിനെ നമ്മൾ ബ്രേക്ക് ഔട്ട് എന്ന് പറയും കാരണം മുകളിലോട്ടാണ് പ്രൈസ് പോകുന്നത് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സപ്ലൈ സോണ് അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് സോൺ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് സോൺ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് സോൺ നമ്മൾ കൂടെ പോകുമെന്ന് വിചാരിക്കുന്ന ആളുകൾ പിരിഞ്ഞു പോകുമ്പോഴാണ് നമ്മളതിനെ ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് ഈ ഒരു സെനാറിയോ അല്ലെങ്കിൽ ഈ ഒരു ടേം രണ്ട് രീതി നമ്മൾ പറയും ബ്രേക്ക് ഔട്ടിനെ ബി ഒ എന്നും ബ്രേക്ക് ഡൗണിനെ ബി ഡി എന്നും പറയും ഓക്കെ ബ്രേക്ക് ഔട്ട് അതുപോലെ ബ്രേക്ക് ഡൗൺ അബ്രിവിയേഷൻസിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഇതിനെ പറ്റിയിട്ട് ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി നമ്മൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഡൗൺസ് ട്രെൻഡ് ലൈൻ ലിക്വിഡിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ് ഞാൻ പഠിക്കുമെന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റിയിൽ ആ ഒരു ടൈമിൽ ബ്രേക്ക് ഡൗൺസ് നിങ്ങൾ പഠിക്കേണ്ടി വരും ആ ഒരു ടൈമിൽ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും ഇത് അറിയണമെങ്കിൽ എങ്ങനെയാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് സോൺസ് അതുപോലെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് സോൺസ് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യണം നിങ്ങൾ പഠിക്കണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഇതും കൂടി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റൂ ഫസ്റ്റ് തന്നെ സപ്പോർട്ട് സോൺ ബ്രേക്ക് ഡൗൺസ് ബ്രേക്ക് ഡൗൺ ആണ് കാരണം പ്രൈസ് താഴോട്ടാണ് ബ്രേക്ക് ഡൗൺ ചെയ്യേണ്ടത് നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് സപ്പോർട്ട് സോൺ ഹോൾഡ് ചെയ്ത് പ്രൈസ് സപ്പോർട്ട് സോണിൻ്റെ കൂടെ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് പക്ഷേ അത് മറിച്ചിട്ട് പ്രൈസ് സപ്പോർട്ട് സോണിന് വേണ്ടെന്ന് പറഞ്ഞ് തന്നെ സപ്പോർട്ട് സോണിന് ഉപേക്ഷിച്ച് പോവുകയാണ് അതായത് സപ്പോർട്ട് സോണിന് ഹോൾഡ് ചെയ്യാതെ അതിനെ ആ ഒരു സോണിനെ ബ്രേക്ക് ഔട്ട് ചെയ്ത് പോവുകയാണ് അതിന് നമ്മൾ ബ്രേക്ക് ഡൗൺ എന്ന് പറയും ഈ ഒരു സെനാറിയോ നമ്മൾ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് അതായത് ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമ്മളതിനെ ബ്രേക്ക് ഡൗൺ എന്ന് പറയും കാരണം ഒരു സപ്പോർട്ട് സോൺ ഹോൾഡ് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്തതാണ് പക്ഷേ അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയി ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോൾ എസ് ആർ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെനാറി അവിടെ കുറവാകും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എസ്പെഷ്യലി ഇൻ ക്രിപ്റ്റോ ഒരിക്കലും വർക്കാവാത്തൊരു സ്ട്രാറ്റജികളിലൊന്നാണ് എസ് ആർ ഫ്ലിപ്പ് ഇത് ഇതിൻ്റെ ഒരു എൻട്രി മോഡൽ വരുന്നത് സപ്പോർട്ട് സോൺ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ അത് ഇതുപോലെ ഒരു എൻട്രി സെല്ല് വെച്ചിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു എൻട്രി മോഡൽ പക്ഷേ ആക്ച്വലി ഈ ഒരു ടൈംസിൽ എൻ്റെ ഒരു അറിവിൽ സപ്പോർട്ട് സോൺസ് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് പ്രൈസ് തിരിച്ച് റിവേഴ്സ് ആവുകയാണ് ചെയ്യുന്നത് സോ അത് ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്ട്രാറ്റജി വർക്ക് ആവത്തില്ല അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് സോ എനിവേസ് നമ്മളൊരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ അതിൽ റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യുമെന്നാണ് നമ്മുടെ തിയറി അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഡൗണിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ് ഒരു ബ്രേക്ക് ഡൗൺ വന്നു കഴിയുമ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും എന്നാണ് പറയുന്നത് ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോഴും പഠിക്കേണ്ട ആവശ്യമില്ല ഇത് ജസ്റ്റ് ടേംസ് അറിഞ്ഞു വയ്ക്കുക നമുക്ക് ലിക്വിഡിറ്റിയിലേക്ക് വേണ്ടിയിട്ടാണ് എസ് എം സിയിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് സോ ഇത് നിങ്ങൾ ഇതുമായിട്ട് പഠിച്ചിരിക്കേണ്ട ആവശ്യമില്ല സോ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നു അല്ലെങ്കിൽ അത് ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നു
ഇതുപോലെ രണ്ടാമത്തെ ഒരു ബ്രേക്കൗട്ട് വരുന്നതാണ് നമ്മുടെ റെസിസ്റ്റൻസ് സോൺ ബ്രേക്കൗട്ട് ആകുമ്പോൾ. ആരാണോ മാർക്കറ്റിനെ റെസിസ്റ്റ് ചെയ്ത് താഴോട്ട് കൊണ്ടുപോകുമെന്ന് നമ്മൾ വിശ്വസിച്ചത് അവൻ തന്നെ ലാസ്റ്റ് മാർക്കറ്റിനോട് പറയുകയാണ്, അല്ലെങ്കിൽ മാർക്കറ്റ് അവനോട് പറയുവാണ് എനിക്ക് ഇനി നിൻ്റെ റെസിസ്റ്റൻസ് സോണിൽ ഇരിക്കാൻ താല്പര്യമില്ല, ഞാൻ പോവുകയാണ് നിന്നെ കളഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്കൗട്ട് ചെയ്ത് മാർക്കറ്റ് മേഖലയിലേക്ക് പോകും, ഈ ഒരു സെനാറിയോനെ നമ്മൾ ബ്രേക്കൗട്ട് എന്ന് പറയും. ഇതുപോലെ തന്നെയാണ് മൂന്നാമത്തെ സെനാറിയോ, ട്രെൻഡ് ലൈൻ സപ്പോർട്ടിൽ ഞാൻ ഇന്നലെ പറഞ്ഞതായിരുന്നു. ഒരു ട്രെൻഡ് ലൈൻ, ട്രെൻഡ് ലൈൻ നമ്മൾ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് എക്സ്പെക്ടേഷൻ. പക്ഷേ മാർക്കറ്റ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇത് ട്രെൻഡ് ലൈനെ ബ്രേക്ക്, ഈ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ചെയ്തിരുന്ന ട്രെൻഡ് ലൈനെ ബ്രേക്കൗട്ട് ചെയ്തിട്ട് അതിനെ അതിൽ നിന്ന് റിവേഴ്സ് ആയി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സെനാറിയോസിൽ നമുക്കിവിടെ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ഉണ്ട്, സോ ഇതുപോലത്തെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ബ്രേക്ക് ഡൗൺ എന്ന് പറയാം. സിംപ്ലി പറഞ്ഞാൽ ഒരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ബ്രേക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ബ്രേക്ക് ഡൗൺ എന്ന് പറയാം. ഇതുപോലെ തന്നെയാണ് ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിനെ പ്രൈസ് ബ്രേക്കൗട്ട് ചെയ്യുമ്പോൾ അതിന് നമ്മൾ ബ്രേക്ക് ഔട്ട് എന്ന് പറയും. ഓക്കെ, സോ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് മാർക്കറ്റിനെ റെസിസ്റ്റ് ചെയ്ത് ഇരിക്കുമെന്നാണ് നമ്മൾ എക്സ്പെക്ടേഷൻ. പക്ഷേ അതല്ലാതെ ഈ ഒരു ലൈനിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ബ്രേക്ക് ഔട്ട് എന്ന് പറയും. ഓക്കെ, നമുക്കിനി ലൈവ് എക്സാമ്പിൾസിലേക്ക് വരാം. ബ്രേക്കൗട്ടും ബ്രേക്ക് ഡൗൺ ഒക്കെ ഒരുപാട് നിങ്ങൾ കാണും, അതിൽ എക്സാമ്പിളൊക്കെ ഞാൻ പറഞ്ഞുതരാം. രണ്ട് ടച്ച് കിട്ടിയ ഒരു സോണാണ്, അതായത് ഇതിപ്പോൾ ഇതും കൂടി കൂട്ടി മൂന്നാമത്തെ ടച്ച്. റീപ്ലേ ബട്ടൺ ഞാൻ ഓണാക്കി ഇടാം, അപ്പോൾ കാണാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ദാ ഒന്ന്, സോറി ഒന്ന് രണ്ട് മൂന്നാമത്തെ ടച്ച്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടച്ചിൽ നമ്മളത് സപ്പോർട്ട് ചെയ്യുമെന്ന് എക്സ്പെക്ട് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കുമാണ് പ്രൈസ് ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട് നോക്കിയത്, അതായത് ബ്രേക്ക് ഡൗൺ കണ്ടോ, ബ്രേക്ക് ഡൗൺ ചെയ്തു. ഇനി നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനി ബ്രേക്ക് ഡൗൺ ചെയ്തല്ലോ പ്രൈസ് ഇവിടെ നിന്ന് താഴോട്ട് പോകുമെന്നാണ്. ഓക്കെ, സോ ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ പ്രൈസ് താഴോട്ട് പോകുമെന്നാണ് എക്സ്പെക്ടേഷൻ. ഈ ഒരു സെനാറിയിൽ അതുപോലെ തന്നെ സംഭവിച്ചു, താഴോട്ട് പോവുകയും ചെയ്തു. ഓക്കെ, സോ ഒരു ബ്രേക്ക് ഡൗണിൻ്റെ ലൈവ് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തന്നെ, ഒരു സപ്പോർട്ട് സോണും ബ്രേക്ക് ഡൗൺ ചെയ്തു, ട്രെൻഡ് ലൈൻ ഓർ മറ്റേ നോർമൽ ട്രഡീഷണൽ സപ്പോർട്ട് സോൺ. നെക്സ്റ്റ് രീതിയിൽ ഇതാ ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ട്, രണ്ട് ടച്ച് കിട്ടിയ റെസിസ്റ്റൻസ് സോണാണ്. ഇതിനെ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്, രണ്ടല്ല മൂന്നാല് ടച്ച് കിട്ടി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ടച്ച് കിട്ടിയ റെസിസ്റ്റൻസ് സോണാണ്. ഇതിൻ്റെ പ്രൈസ് എന്താണ്, ബ്രേക്കൗട്ട് ചെയ്തിട്ടുണ്ട്, ബ്രേക്കൗട്ട് ചെയ്തതിന് ശേഷം പ്രൈസ് അതിനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഓക്കെ, സോ റെസിസ്റ്റൻസ് സോൺ ബ്രേക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇനി വരുവാണെങ്കിൽ ഒരു സപ്പോർട്ട് സോണിൻ്റെ എക്സാമ്പിൾ എടുത്ത് കാണിച്ചു തരാം ഞാൻ. ഇതാ ഇവിടെ സപ്പോർട്ട് സോണിനെ പ്രൈസ് ബ്രേക്കൗട്ട് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്, ദെൻ പ്രൈസ് തിരിച്ച് അവിടെ നിന്ന് റിവേഴ്സ് ആവുകയാണ് ചെയ്തത്. ആക്ച്വലി നല്ലൊരു എക്സാമ്പിൾ അല്ല, പക്ഷേ ഇത് കാണിച്ചതേയുള്ളൂ. ഓക്കെ, അതാ ഇവിടെ ഉണ്ട് ഒരു എക്സാമ്പിൾ, അതായത് സപ്പോർട്ട് സോണാണ് ഇത്, മൾട്ടിപ്പിൾ ടച്ചസ് കിട്ടിയ സപ്പോർട്ട് സോണാണ്, പച്ച കളർ ആഡ് ചെയ്യാം. ഈ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ പിന്നെ പ്രൈസ് എന്താണ് അതിനെ കണ്ടിന്യൂ ചെയ്ത് പോകുമെന്നാണ് പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരു തിയറി. അതുപോലെ തന്നെ പോവുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ ഒരു ബ്രേക്ക് ഡൗണിൻ്റെ സെനാറിയോ. ഏറ്റവും കൂടുതൽ ബ്രേക്ക് ഡൗൺസും ബ്രേക്കൗട്ട്സും പഠിച്ചു വയ്ക്കേണ്ട നമ്മുടെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഡൗൺസും ബ്രേക്കൗട്ട്സും ആണ്, കാരണം ഇവിടെയാണ് നമുക്ക് SMC ഒരുപാട് എൻട്രി മോഡൽസ് വരുന്നത്. ഓക്കെ, സോ നേരത്തെ പറഞ്ഞ ഈ ഒരു സെനാറിയോ എനിക്ക് മനസ്സിലായല്ലോ, ഇതാണ് ബ്രേക്ക് ഡൗണിൻ്റെ ഒരു എക്സാമ്പിൾ. ജസ്റ്റ് ഒരു ബ്രേക്ക് ഡൗൺ വരുന്നു, അത് കഴിഞ്ഞിട്ട് റീടെസ്റ്റ് വന്നിട്ട് റീടെസ്റ്റ് എങ്ങ് വേണമെങ്കിലും വരാം. ഇപ്പോൾ ട്രെൻഡ് ലൈനിൽ തന്നെ റീടെസ്റ്റ് വരണമെന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ജസ്റ്റ് ഇത് മാത്രം പഠിച്ചു വയ്ക്കുക, റീടെസ്റ്റ് വന്ന് നിങ്ങൾ നോക്കണ്ട. കാരണം ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് റീടെസ്റ്റ് ചെയ്ത് എൻട്രി എടുക്കുന്ന SMC മോഡലല്ല, അത് നിങ്ങൾ പഠിക്കുകയും ചെയ്ത് പഠിച്ചിട്ട് കാര്യമില്ല. ഇനി ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട്, ക്ലാസിക് ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുത്തിട്ട് ദാ ഈ ഒരു എക്സാമ്പിൾ തന്നെ ആയിക്കോട്ടെ, ഞാനൊരു 5 മിനിറ്റ് ടൈം ഫ്രെയിം പോവുകയാണ്. മൾട്ടിപ്പിൾ ടച്ചസ് കിട്ടിയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണിത്. ഈ ഒരു റെസിസ്റ്റൻസ് സോൺ ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ടച്ച്. ഇവിടെ റെസിസ്റ്റൻസ് എടുക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തതാണ്, പക്ഷേ പ്രൈസ് ഇതിനെ ബ്രേക്കൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. ബ്രേക്കൗട്ട് ചെയ്തപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇതാ ഈ ഒരു ഇത്രയും ഈ ഒരു ഹൈ വരെയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ ഹൈ വരെയൊക്കെ പോവുകയും ചെയ്തു. ഓക്കെ, സോ അവിടെ ബ്രേക്കൗട്ടിൻ്റെ ഒരു എക്സാമ്പിളാണ് കണ്ടത്. ജസ്റ്റ് ഇങ്ങനെ അറിഞ്ഞു വെച്ചിരുന്നത് ലിക്വിഡിറ്റി കൺസെപ്റ്റ് എത്തുമ്പോൾ നല്ലൊരു ലെങ്തി വീഡിയോ ആയിരിക്കും ഇതിൽ വരുന്നത്, ബ്രേക്കൗട്ട് ആൻഡ് ബ്രേക്ക് ഡൗൺസ്. ഓക്കെ, കാരണം ഇത് ലിക്വിഡിറ്റി കൺസെപ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാക്കി വെക്കുന്ന വീഡിയോസാണ് ബ്രേക്കൗട്ട് അതുപോലെ ബ്രേക്ക് ഡൗൺ. സോ എന്താണ് ബ്രേക്കൗട്ട് ബ്രേക്ക് ഡൗൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സപ്പോർട്ട് സോൺ ബ്രേക്കൗട്ട് ആകുമ്പോൾ, അല്ലെങ്കിൽ ഡിമാൻഡ് സോൺ ബ്രേക്കൗട്ട് ആകുമ്പോൾ, രണ്ട് റെസിസ്റ്റൻസ് സോൺ ബ്രേക്കൗട്ട് ആകുമ്പോൾ, അല്ലെങ്കിൽ സപ്ലൈ സോൺ ബ്രേക്കൗട്ട് ആകുമ്പോൾ, പിന്നെ വരുന്നത് ട്രെൻഡ് ലൈൻ സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ അതുപോലെ ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ബ്രേക്കൗട്ട്. ഇത് ഇത്രയും മോഡൽസാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതെല്ലാം ലിക്വിഡിറ്റി കൺസെപ്റ്റുമായിട്ട് ലിങ്ക് ചെയ്ത് വെക്കാനുള്ള ചാപ്റ്റേഴ്സാണ്. സോ ഇത്ര ഉള്ളായിരുന്നു നിങ്ങളുടെ ബ്രേക്കൗട്ട് ആൻഡ് ബ്രേക്ക് ഡൗൺസ് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ, ബേസിക് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞു വെച്ചേക്കുക, ലിക്വിഡിറ്റി കൺസെപ്റ്റിൽ നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.